ഒരാൾ എഴുത്തുകാരനാവുന്നത് കവിതയും കഥയും എഴുതുന്നത് ചിത്രം വരക്കുന്നത് ഇതൊക്കെ പെട്ടെന്ന് ഒരു നാൾ ലഭിക്കുന്ന ഒരു സർഗസിദ്ധിയല്ല പെട്ടെന്ന് ഒരു ദിവസം എഴുത്തുകാരനാവാം ചിത്രം വരക്കാം പാട്ട് പാടാം എന്നൊക്കെ വിചാരിക്കുന്നത് മൗഢ്യമാണ് എല്ലാ ക്രിയാത്മക കഴിവിനും പിന്നിൽ പ്രധാനമായും ജന്മനായുള്ള കഴിവും ആത്മാർപ്പണവും കഠിനാധ്വാനവുമാണ് ഉള്ളത് കഴിവ് അത് എത്ര ചെറുതായാലും കാലം കണ്ടെത്തി പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും ഒരു കഴിവുമില്ലാത്തവർ എത്ര കഥ എഴുതിയാലും എത്ര വരച്ചാലും എത്ര പാടിയാലും ആ വൃത്തത്തിൽ നിന്നും പുറത്തു പോവുകയില്ല ആരും അംഗീകരിക്കുകയുമില്ല ഇങ്ങനെ ജന്മസിദ്ധിയായി തന്നെ ചിത്രമെടുത്ത് സ്വായത്തമാക്കിയ ഒരു കൊച്ചു കലാകാരനെക്കുറിച്ചുള്ള റിപ്പോർട്ട് തലശ്ശേരി സ്വദേശി ആമിന അഫ്ര വളരെ ചെറുപ്പം തൊട്ടേ ചിത്രമെഴുത്ത് ലോകത്ത് തൻ്റെതായ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു കൊച്ചു കലാകാരി വർണ്ണങ്ങളും വർണ്ണ വൈവിധ്യങ്ങളും കൊണ്ട് വിസ്മയകരമായ ലോകം സൃഷ്ടിച്ച ഗൾഫ് രാജ്യത്ത് പെൻസിൽ ഉപയോഗിച്ച് പോർട്രേറ്റ് വരച്ച് സ്വയം സംതൃപ്തി നേടുന്ന ആമിന അഫ്ര പണ്ടേ വരക്കാറുണ്ട് പേപ്പറിലുള്ള എല്ലാം നോക്കിയിട്ട് ഇങ്ങനെ കോപ്പി ചെയ്യാറുണ്ട് എഴുത്തും അതിലുള്ള കാർട്ടൂൺസ് എല്ലാം ഇപ്പം അധികം ഇങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അധികം പോർട്രേറ്റ്സ് ആണുള്ളത് പിന്നെ ഓയിൽ പെയിൻറ്റിങ്ങും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് സ്കൂളിലെ ടീച്ചർമാരെല്ലാം ഇപ്പം പറയാറുണ്ട് ഇനിയും ഇമ്പ്രൂവ് ചെയ്യണം വരക്കുന്നതെല്ലാം നന്നായി നന്നല്ലോ ഏതൊരു കലാകാരനും അല്ലെങ്കിൽ കലാകാരിക്കും ഭൗതിക സാഹചര്യം എത്ര തന്നെ അനുകൂലമായാലും ഒരുപാട് രചനകൾ നിർവഹിക്കാൻ കഴിയുകയില്ല മനസ്സിൻ്റെ സർഗവാതിലുകൾ തുറക്കുന്നത് പോലെയായിരിക്കും രചനകൾ പുറത്തേക്ക് വരുന്നത് ഭൗതിക സാഹചര്യമുണ്ട് നല്ല ഫ്ലാറ്റും പൂന്തോട്ടവും വരക്കാനുള്ള ക്യാൻവാസും പെയിൻറ്റും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇനി ചിത്രം വരച്ചോളൂ എന്ന് പറഞ്ഞാൽ ആർക്കും വരക്കാനാവില്ല ഈ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചിത്രം വരക്കാം എന്നതാണ് മനസ്സ് എന്ന വലിയ സ്രോതസ്സിൻ്റെ ഗുണഫലം റോഡിലിരുന്നും തെരുവ് വിളക്കിൻ്റെ ചോട്ടിലിരുന്നും ചിത്രം വരക്കണം അതുപോലെയാണ് പ്രായവും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ചിത്രമെഴുത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ആ കുട്ടി ഏത് സാഹചര്യത്തിലും വരക്കുക തന്നെ ചെയ്യും എന്നാൽ കലാകാരിക്ക് കലാകാരന് പ്രോത്സാഹം നൽകാൻ മാതാപിതാക്കൾ തയ്യാറാവുമ്പോൾ ചിത്രമെഴുത്ത് ഊർജിതമാവുന്നു വർത്തമാനകാല കാഴ്ചയുടെ അറിയാ സമുദ്രങ്ങളെക്കാൾ അറിയുന്ന തൻ്റെ പെൻസിൽ ഡ്രോയിങ്ങിൽ അർപ്പിക്കുന്ന കൊച്ചു മനസ്സ് ആമിന അഫ്ര വരക്കുകയാണ് വരച്ചുകൊണ്ടിരിക്കുകയാണ് ആമിന അഫ്ര 3 വയസ്സിലാണ് ചിത്രം വരച്ചു തുടങ്ങിയത് തുടക്കത്തിൽ ആരും ഗുരുക്കന്മാരായിട്ടുണ്ടായിരുന്നില്ല ആമിന അഫ്രയുടെ മനസ്സിൽ തൻ്റെ പൂർവ്വപിതാക്കളുടെ ജന്മസ്ഥലമായ തലശ്ശേരിയും അവിടുത്തെ സ്നേഹസമ്പന്നരായ കുടുംബങ്ങളാണുള്ളത് കുടുംബത്തിൽ ചിത്രമെഴുത്തിൽ പ്രഗത്ഭരോ ഒരു ചിത്രം വരച്ചവരോ ഇല്ല അതാണ് ജന്മസിദ്ധി എന്ന് പറയുന്നത് ആ ജന്മസിദ്ധിയെ മറികടക്കാൻ മറ്റാർക്കും കഴിയും ആമിന അഫ്ര വരക്കുമ്പോൾ പിതാവ് റഫീഖ് ബിൻ അഹമ്മദും ഭാര്യ ജബീനയും മകൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട് ഇപ്പോൾ നാഷണൽ തിയേറ്ററിൽ ചിത്രരചന പഠിക്കുകയാണ് ആരുടെയും സഹായം കൂടാതെ ചിത്രം വരച്ചു തുടങ്ങിയ അഫ്ര കൂടുതൽ വിദഗ്ധ പരിശീലനത്തിനായി ആമിന അഫ്രയുടെ ചിത്രങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളാണ് കൂടുതൽ ജീവിക്കുന്ന ഭൗതിക പശ്ചാത്തലത്തിൽ രൂപപ്പെടുത്തിയ പോർട്രേറ്റുകൾ താൻ കാണുന്നതും എന്നാൽ ടി വി പത്രമാധ്യമങ്ങളിൽ കണ്ടതുമായ വ്യക്തിത്വങ്ങളെ ആമിന അഫ്ര ചായങ്ങളിൽ നിറക്കുന്നു മറഡോണ തൊട്ട് തലശ്ശേരി തറവാട്ടിലെ തൻ്റെ പ്രിയപ്പെട്ടവർ വരെയുള്ള വ്യക്തിത്വങ്ങൾ സ്കൂളിൽ ചേർത്തുന്നതിന് മുമ്പേ
വരക്കാൻ നല്ലൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഒരു രണ്ടര മൂന്ന് വയസ്സാകുമ്പം തന്നെ എന്ത് കണ്ടാലും വേഗം വരക്കും, എന്ത് സാധനങ്ങളായാലും എല്ലാം. അതായിരുന്നു മെയിൻ ഹോബി ശരിക്കും. പിന്നെ അവൾ കൂടുതൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നതുകൊണ്ടപ്പോൾ ഞാൻ പല പുസ്തകങ്ങൾ വാങ്ങുകയായിരുന്നു. അതായിരുന്നു അവളെ അവൾക്കൊരു ഇൻസ്പിറേഷനായി തോന്നിയത്. കൂടുതൽ വരക്കാനുള്ള ഒരു ടെൻഡൻസി അതിൽ നിന്ന് കിട്ടി. പോർട്രേറ്റുകളിലൂടെ ലാൻഡ്സ്കേപ്പിലൂടെ വരകളിലൂടെ ലോകത്തേക്ക് കടന്നു വന്ന ആമിന അപ്ര സ്വതവേ അന്തർമുഖിയാണ്. ആരുമായും അത്ര പെട്ടെന്ന് ഇടപഴകുകയില്ല. ചിത്രം എഴുതുമ്പോൾ തൻ്റെതായ ഏകാന്ത ലോകത്തേക്ക് വിടണമെന്ന വാശി മാത്രം. അത് മനസ്സിലാക്കിയ മാതാപിതാക്കൾ പഠിക്കുന്നതിനിടയിലും ചിത്രമെഴുത്തിന് വേണ്ടി ആമിന അഫ്രയെ അവളുടെ ലോകത്തേക്ക് വിടുകയാണ് പതിവ്. മലയാളി പ്രവാസി കുടുംബങ്ങളിലെ കുട്ടികളിൽ ഇങ്ങനെ കഥ എഴുതുകയും കവിത ചൊല്ലുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടികൾക്ക് അതിന് തക്കതായ പ്രോത്സാഹനം നൽകേണ്ടതുണ്ട്. ഗൾഫ് നാടുകളിൽ ചിത്രമെഴുത്തിനും സംഗീത പഠനത്തിനും അന്തർദേശീയ തലത്തിലുള്ള പരിശീലന കേന്ദ്രങ്ങളുണ്ട്. മലയാളികളായ കുട്ടികളിലാണ് സർഗസിദ്ധി കൂടുതലായും പ്രകടമാവുന്നത്. എന്നാൽ ജനിച്ച ഉടനെ കുഞ്ഞിനെ ഡോക്ടറാക്കാനും എഞ്ചിനീയറാക്കാനും അല്ലെങ്കിൽ IAS IAF എന്നൊക്കെ സ്വപ്നം കണ്ട് അവരെ പരമാവധി സമ്മർദ്ദത്തിലാക്കാനാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നത്. പഠനം വേണം, അത് അനിവാര്യമാണ്. എന്നാൽ അതോടൊപ്പം സംഗീതവും നൃത്തവും ചിത്രകലയും കഥയെഴുത്തും കവിതയെഴുത്തും കൊണ്ടുപോകുന്നത് നല്ലതാണ്.